ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓട്ടോ എക്സ്പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് നാട്ടിൽ നിന്ന് പോവാണെന്നുള്ളത്. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് പോകുന്നു. നമ്മളിപ്പോ UK-ലാണ് ഉള്ളത്. അപ്പൊ നാട്ടിൽ നിന്ന് ഞങ്ങള് ഞായറാഴ്ച വെളുപ്പിനെയാണ് ഫ്ലൈറ്റിൽ കയറിയത്. നല്ല ലോങ് ജേർണി ആയിരുന്നു. ഞങ്ങൾ കുവൈറ്റ് വഴിയാണ് വന്നത്. കോവിഡിന്റെ സീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഡബിൾ വാക്സിന്റെ സർട്ടിഫിക്കറ്റ് മാത്രം മതിയായിരുന്നു. അപ്പൊ നമ്മൾ പോരുന്നതിന്റെ തിരക്ക് കൊണ്ട് അതുപോലെ ഇവിടെ വന്ന് അല്ലാതെ സെറ്റ് ആകാനുള്ള ഒരു കാര്യങ്ങളെ കൊണ്ടൊക്കെയാണ് വീഡിയോ ഒന്നും വരാതിരുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല. ഇതുവരെ അക്കോമഡേഷൻ ഒന്നും സെറ്റ് ആയിട്ടില്ല. ഇവിടെ ഭയങ്കര റഷാണ്. ഇപ്പം മലയാളീസ് കൂടാതെ പല രാജ്യക്കാരും ഒത്തിരി പേര് സ്റ്റഡീസിനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഒത്തിരി ആൾക്കാർ വന്ന് ഭയങ്കര റഷ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അക്കോമഡേഷനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സെറ്റ് ആക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. സ്പെഷ്യലി ഫാമിലി ആയിട്ട് വരുന്നവർക്കാണ് നമുക്ക് അക്കോമഡേഷൻ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. സിംഗിൾ അക്കോമഡേഷൻ ഒക്കെ ഒത്തിരി അവൈലബിൾ ഉണ്ട് ഇവിടെ. എന്നാലും ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അതുപോലെ കിഡ്സ് ആയിട്ടൊക്കെ വരുന്നവർക്ക് അക്കോമഡേഷൻ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ ഞങ്ങളും സ്റ്റഡീസിന്റെ കാര്യത്തിനായിട്ടാണ് വന്നത് ഇവിടെ. ഇപ്പൊ എന്റെ വൈഫാണ് പഠിക്കുന്നത്. ഇപ്പൊ അവർക്ക് സ്റ്റഡി വിസ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ വന്നിരിക്കുന്നതാണ്. സ്പോർട്സ് വിസയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളിപ്പോ ഉള്ളത് നോർത്ത് ആംപ്റ്റണിലാണ്. ഞങ്ങൾ ഇവിടെ ഭാഗ്യത്തിൽ ഒരു അങ്കിൾ ആന്റി ഉണ്ടായിരുന്നുണ്ട്. ഇപ്പൊ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി നമ്മള് വീഡിയോ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പം. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ ഡിലേ വരുന്നത്. അപ്പൊ ഇനി ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ നിന്നുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമ്മളിവിടുന്ന് പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ആഗ്നസും ജിതിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ കാറിലാണ് എയർപോർട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് UK-യിൽ നമുക്ക് കാണാനുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാലും നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ നല്ല രസമാണ് ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ കാണാനായിട്ട്. എല്ലാം ഗവൺമെൻറ് തന്നെ ചെയ്യുന്നതായതുകൊണ്ട് എല്ലാം ഒരേ ഷേപ്പിലാണ്. അപ്പം ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ കാണാൻ. അതുപോലെ നമ്മൾ ഓരോ ടൗൺ കഴിയുമ്പോഴത്തേക്കിനും കുറേ ഏരിയാസ് നമുക്കിവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പം വഴിയും നല്ല അടിപൊളി വഴിയാണ്. ഇങ്ങനെ സ്ട്രെയിറ്റ് നല്ല വഴികളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പച്ചപ്പൊക്കെ നിൽക്കുന്ന നല്ല രസമാണ്. പക്ഷേ ഇതിപ്പം വിൻ്ററൊക്കെ ആയതുകൊണ്ട് മരങ്ങളെല്ലാം ഇലകളൊക്കെ പൊഴിഞ്ഞ് അസ്ഥികൂടമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനി സമ്മറൊക്കെ ആകുമ്പോഴത്തേക്കിനും ഫുള്ള് ഇലകളൊക്കെ വരുമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഇച്ചിരിയുടെ ഭംഗിയായിരിക്കും സ്ഥലങ്ങളൊക്കെ കാണാനെന്നാണ്. അപ്പോൾ എല്ലാം നമുക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ടൗണിലേക്കൊക്കെ ജസ്റ്റ് ചുമ്മാ ഇറങ്ങിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നല്ല രസമാണ് ഇവിടെയൊക്കെ. പക്ഷേ നല്ല തണുപ്പായിരുന്നുകൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ ഇതാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ നല്ല രസമുള്ള ഒരു ഏരിയ ആണിത്. ഫുള്ള് ഇതുപോലത്തെ വീടുകളൊക്കെയാണ്. ഇപ്പം ഇവിടുത്തെ വീടുകളൊക്കെ ഗവൺമെൻറ് തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതനുസരിച്ചാണ് ഓരോ ഏരിയയിലും വീടുകൾ എല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും. അപ്പം നല്ല രസമാണ്. ഇപ്പം അതിൻ്റെ അടുത്ത ഏരിയ ആണിത്. ഞങ്ങൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊക്കെ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഓരോ ഏജൻസീസാണ്. അപ്പം എല്ലാം നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം സൈഡിലും കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുവാണ്. അപ്പം നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. വന്നിട്ട് മിക്കവാറും എല്ലാ ദിവസവും ഭയങ്കര കാറ്റും നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പം ഇന്നൊരു ദിവസം ജസ്റ്റ് ഇച്ചിരി വെയിലൊക്കെ വന്നപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ് നടക്കാനായിട്ട്. വെയിലാണെങ്കിലും ഇങ്ങനെ തണുത്ത കാറ്റടിക്കുന്നുള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ട് മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നാട്ടിൽ നിന്നുള്ള ജീപ്പിന്റെ വർക്കിന്റെ അപ്ഡേറ്റ്സ് കൂടെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്. സൈമൺ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ കൂടെ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ KRC ജീപ്പ്, ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ജീപ്പാണ്. നമ്മൾ ക്ലാസിക്കിൻ്റെ ടൈപ്പിൽ പണിത വണ്ടി. അതിൻ്റെ ഇപ്പോൾ പടുതയുടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടുത നമ്മൾ താറിൻ്റെ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്ലാസിക്കിൻ്റെ പടുത ഓപ്പൺ ജീപ്പിൻ്റെ ടൈപ്പാണ്. അതായത് ക്ലാസിക് ഒരു ഓപ്പൺ ജീപ്പ് മോഡലാണ്. മഹീന്ദ്ര തന്നെ ഇറക്കിയത് ക്ലാസിക് ഒരു ഓപ്പൺ ജീപ്പായിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള ജീപ്പിൻ്റെ പടുതയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൈഡിൽ ഇച്ചിരി മൈക്കയുടെ വർക്കൊക്കെ കൂടുതലുള്ള ടൈപ്പ് പടുതയാണ്. എന്നാൽ അത് താറിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ ജീപ്പിൻ്റെ പടുതയാണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ വലിഞ്ഞു നിൽക്കുന്ന രീതിയിൽ നല്ല സെറ്റപ്പായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജീപ്പിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യമേ ഇത് മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ബോഡിയുടെ വർക്കൊക്കെ തീർത്ത് പെയിൻറ്റൊക്കെ ചെയ്ത് ഇപ്പോൾ പടുതായും ഒക്കെ അടിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയും നാളും വർക്കിലായിരുന്നുകൊണ്ട് ഇതിൻ്റെ ബ്രേക്ക് ഒന്ന് ജാം ആയിരുന്നു. അപ്പോൾ ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് എല്ലാം ഡ്രം ബ്രേക്സ് ആണ്. അപ്പം ഇടയ്ക്ക് ജാം ആകും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. കൂട്ടത്തിൽ നമ്മുടെ KLL ജീപ്പ് ആക്സിഡൻ്റ് ആയ ജീപ്പ് അതും കൊണ്ടുവന്നിട്ടുണ്ട്. അതും കുറച്ച് നാൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നുകൊണ്ട് അതിൻ്റെ വീലൊക്കെ അഴിച്ചൊന്ന് ബ്രേക്കെല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ജീപ്പ് കൂടെ ഒന്നിച്ച് ബ്രേക്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഈ 2 ജീപ്പിനെ ഒന്നിച്ച് ഒരു കഥയുമായി കൊണ്ടുവരുന്നുണ്ട്. അതൊരു സർപ്രൈസ് വീഡിയോ ആണ്, അത് ഉടനെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഡോക്ടർ സൂരജിൻ്റെ ജീപ്പാണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിസ്റ്റോർ ചെയ്ത് നമ്മുടെ KL5 ജീപ്പിൻ്റെ സെയിം പെയിൻ്റൊക്കെ അടിച്ചിറക്കിയ വണ്ടിയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി ഇതിൻ്റെ സീറ്റ് കവറൊക്കെ വേറെ കളറിലൊക്കെയാണ് ചെയ്തത്. അപ്പോൾ കംപ്ലീറ്റ് ഒരു ചെറിയൊരു ചേഞ്ച് വേണമല്ലോ, അപ്പം അതിന് വേണ്ടി അത് വേറൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രീൻ കളറുമായിട്ട് ആ ഒരു ഡാർക്ക് ബ്രൗൺ കളർ മാച്ച് ആവുന്നുണ്ട്. ഈ പടുതയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഇച്ചിരിയുടെ വൃത്തിയാവും. കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ, വണ്ടിയുടെ വർക്കിങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ലെതർ ടൈപ്പ് ഫീൽ കിട്ടാൻ വേണ്ടി ആ ഒരു ടൈപ്പ് കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പടുത നമ്മുടെ KL5 ജീപ്പിൻ്റെ പോലെ തന്നെ താർ ടൈപ്പ് മെറ്റീരിയലിൽ ഓൾഡ് ലുക്ക് വരുന്ന രീതിയിലുള്ള പടുതയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജീപ്പിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോയും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ ഈ ജീപ്പിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ മാറി NDMS ടയറൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് തീർത്തിട്ട് ഒരു ഫൈനൽ റിവ്യൂ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതുപോലെ പോയി കഴിഞ്ഞിട്ടാണല്ലോ വീഡിയോ ഒക്കെ ഡിലേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും സൈമനെ വിളിച്ചൊക്കെ ആൾക്കാർ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി പേര് നമ്മുടെ കാര്യത്തിൽ ഇത്രയും കെയർ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ വാഹനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചാനൽ ആയതുകൊണ്ടാണ് നമ്മൾ പോകുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാതിരുന്നത്. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ അതുപോലെ ഇവിടുന്ന് വാഹന സംബന്ധമായ വീഡിയോകളൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഇവിടെ കുറെ വണ്ടികളൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ കണ്ട് തള്ളിപ്പോകും. അതുപോലെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ പലരുടെ വണ്ടി നമുക്ക് മാറി ഓടിക്കാനൊന്നും സാധിക്കുമല്ലോ. ഇപ്പൊ ഇവിടെ അവിടുത്തെ റൂളൊക്കെ വ്യത്യാസമാണ്. വാഹനങ്ങൾക്കല്ല ഇൻഷുറൻസ്, ഇവിടെ ആൾക്കാർക്കാണ് ഇൻഷുറൻസ്. ആ ഇൻഷുറൻസിലേക്ക് ആ വണ്ടി ആഡ് ചെയ്യുകയൊക്കെയാണ്. അങ്ങനെ കുറെ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം അതിനെപ്പറ്റി ഞാൻ നോക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ആവട്ടെ, ഒന്ന് സെറ്റ് ആയിട്ട് വേണം നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ദി ചാനൽ ആൻഡ് ഓൾസോ ക്ലിക്ക് ദ ബെൽ ഐക്കൺ ഫോർ ദ അപ്കമിംഗ് നോട്ടിഫിക്കേഷൻ. താങ്ക്സ് ഫോർ വാച്ചിങ് ദി വീഡിയോ. ബൈ ബൈ.